പക്കൽ നല്ലൊരു രാശിമുഹൂർത്തത്തിങ്കൽ അടച്ചവാതിൽ തുറന്ന് കടിച്ചു കളിച്ച് നിയമം വെച്ച് ഭക്തിയാവണ്ണം മനസ്സും ശരീരവും ശുദ്ധിയാവണ്ണം അല്ലെ എൻ്റെ ഇപ്പുറം അല്ല പുഞ്ചവേല ആഹാരമായിട്ട് ഈ മഹത്തേറിയിരിക്കുന്ന മണ്ണിൻ്റെ കത്ത് 4 മുക്കണ്ടിക്കരിക്കായിരിപ്പോ ഒരു സാധനം കുത്തിത്താത്തി കുത്തി വിളിച്ച് ആർപ്പും അലങ്കാരത്തോടും കൂടിയിട്ട് എൻ്റെ പുഞ്ചവേല ആധാരമായിട്ട് എൻ്റെ പരമഭക്തന്മാരായിരിപ്പോ ഒരു ഭക്തന്മാരെ അല്ലേ ഇങ്ങനെയാണ് കടന്നു പോകാൻ സാധിച്ചു പറ്റി സന്തോഷം തന്നെയല്ലേ ഭക്തന്മാരെ അല്ലേ ഈ കലിയുഗത്തിങ്കൽ അല്ലേ നിങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുന്ന പരമഭാഗ്യം അല്ല ഏവർക്കും സിദ്ധിക്കോ ഇല്ല ഇന്ന് ഈ കലിയുഗത്തിങ്കൽ വിശേഷിച്ച് എൻ്റെ 8 കാരണവസ്ഥാന്മാർക്കും അവരുടെ സന്തതിക്കും തറവാട്ടിനും മേലാക്കത്തിനും മേൽഫലത്തിനും വിശേഷിച്ച് എൻ്റെ അകമ്പടി കർത്താക്കന്മാര് അവരുടെ സന്തതിക്കും തറവാട്ടിനും മേലാക്കത്തിനും മേൽഫലത്തിനും ഗുണം